രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിനാശലാകയ ചക്ഷുരുന്മീലിതം ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മന്ത്രം 6 അല്ലേ നമ്മൾ എടുക്കേണ്ടതെന്ന്? ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യം ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ധ്യാന മന്ത്രത്തില് ഹരേ കൃഷ്ണ ധ്യാന മന്ത്രം നമ്മൾക്ക് മനസ്സിലായത് എന്താണ്? ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സത്യവും പൂർണ്ണമായത് കൊണ്ട് തന്നെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പരിപൂർണങ്ങളായിരിക്കും. ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും എന്നാണ് നമ്മള് ധ്യാന മന്ത്രത്തിൽ നമ്മൾ കണ്ടത്. ധ്യാന മന്ത്രം. അത് കഴിഞ്ഞ് 1ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? പ്രപഞ്ചത്തിലുള്ള എല്ലാ സൃഷ്ടികളും എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതും ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ വിഹിതങ്ങള് അർഹമായത് നീക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല എന്നാണ് 1ാമത്തെ മന്ത്രത്തില് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് 2ാമത്തെ മന്ത്രത്തിൽ കണ്ടു ആ ഭഗവാൻ നീക്കി വെച്ചിരിക്കുന്ന വിഹിതം മാത്രം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഈ ഭൗതിക ലോകത്ത് ബന്ധനങ്ങൾ ഇല്ലാതെ നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതല്ലാതെ വേറൊരു വഴിയില്ല. അപ്പൊ നമുക്ക് അങ്ങനെ ഭഗവാൻ നീക്കി വെച്ചത് മാത്രം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ എത്ര വർഷം നമുക്ക് താമസിക്കാം. നമുക്ക് എന്തുണ്ടാവുന്നില്ല? ഭൗതിക ബന്ധനത്തിൽ നമ്മള് കർമ്മബന്ധനങ്ങളിൽ നമ്മള് പെട്ടുപോകുന്നില്ല എന്നുള്ളതാണ് നമ്മള് 2ാമത്തെ മന്ത്രത്തിൽ കണ്ടത് ആണല്ലോ. 3ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? ആത്മഹന്താവ് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ അത് ആരായാലും ശരി എവിടേക്ക് പോണം? അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നുള്ളതാണ് നമ്മള് 3ാമത്തെ മന്ത്രത്തിൽ കണ്ടത്. അതായത് നമ്മൾ മനുഷ്യജന്മം നമുക്ക് കിട്ടിയിരിക്കുന്നത് സാക്ഷാത്കാരത്തിന് ശ്രമിക്കാനാണ്. അതിന് ശ്രമിക്കാത്തവര് ആരായാലും എവിടേക്ക് പോകേണ്ടി വരും? അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് പോകേണ്ടി വരും എന്നുള്ളത് 3ാമത്തെ മന്ത്രത്തില് നമ്മൾ കണ്ടു. 4ാമത്തെ മന്ത്രത്തില് ഭഗവാന്റെ മഹാത്മ്യത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ സ്വധാമത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ എല്ലാവരും നിയന്ത്രിക്കുന്നവനാണ്. അതുപോലെ തന്നെ ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നവനും എല്ലാവരെയും അതിക്രമിക്കുന്നവരാണ്. എല്ലാ ദേവന്മാരെയും മഴയുടെയും കാറ്റിന്റെയും ഒക്കെ അധിപന്മാരെല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ. ഭഗവാന്റെ മഹത്വത്തില് എല്ലാവരെയും അതിശയിപ്പിക്കുന്നു എന്നാണ് നമ്മള് 4ാമത്തെ മന്ത്രത്തില് കണ്ടത്. ഇനി 5ാമത്തെ മന്ത്രത്തിൽ ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനുമാണ്. അതുപോലെ തന്നെ ഭഗവാൻ എല്ലാത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് നമ്മള് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ. അതാണ് 5ാമത്തെ മന്ത്രത്തില് നമ്മൾ കണ്ടത്. ഇനി 6ാമത്തെ മന്ത്രം നമുക്ക് നോക്കാം. ചെറിയ മന്ത്രമാണ്. 6ഉം 7ഉം നമുക്ക് എടുക്കാം. ഹരേ കൃഷ്ണ. ഈ 5 പേരെ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി? മനസ്സിലായി മാതാജി.
ആദ്യത്തെ 8 മന്ത്രം കഴിയുമ്പോ നമുക്ക് റിവിഷൻ വെക്കാം, എന്നിട്ട് എക്സാം എടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ 9 തൊട്ട് തുടങ്ങാം. നാളെയും കൂടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് കേട്ടോ. നാളെ കൂടി എടുത്തു കഴിഞ്ഞാൽ റിവിഷൻ. ആറാമത്തെ എണ്ണമല്ലേ മാതാജി ഉള്ളത്? അതെ അതെ അതെ. 18 എണ്ണത്തില് പകുതി വെച്ചിട്ട് നമുക്ക് എടുക്കാം. പകുതി വെച്ചിട്ട് ഒരു എക്സാം നടത്തിയിട്ട് പിന്നെ അടുത്ത് എടുക്കാം. അല്ലെങ്കിൽ 10 എല്ലാം കൂട്ടി ആകുമ്പോ 9 എണ്ണം വരെ വേണ്ട അന്നേരം? അല്ല, 9ാമത്തെ തൊട്ട് വേറെ ഗ്രൂപ്പാ മാതാജി. അപ്പൊ 8 വരെ കഴിഞ്ഞാൽ പിന്നെ വേറെ ഗ്രൂപ്പാ. അപ്പൊ നമുക്ക് അത് ഇങ്ങോട്ട് കൂടാൻ പറ്റും. ശരി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ 6ാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. എന്താ പറയുന്നത് ഇവിടെ? യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. അതായത് ഏതൊരു വ്യക്തിയാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നത്, സർവ ജീവരാശികളിലും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നത്, സർവ്വതിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണത്. എന്താ പറയണത്? ഏതൊരാളാണോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാത്തിനെയും ദർശിക്കാൻ സാധിക്കുന്നത്, എല്ലാത്തിനെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണാൻ സാധിക്കുന്നത്, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശങ്ങളായിട്ട് കാണുന്നത് ആരാണോ, ഏതൊരുവനാണോ എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ ഏതൊരാളാണോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാത്തിനെയും ദർശിക്കുന്നത്, പിന്നെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്ന് കാണുന്നത്, പിന്നെ എല്ലാത്തിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്ന, എല്ലാവരിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നവര്, അങ്ങനെയുള്ളവര് ഒന്നിനെയും വെറുക്കുന്നില്ല എന്നാണ് 6ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത് 6ാമത്തെ മന്ത്രത്തില്? ഏതൊരാളാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി എല്ലാറ്റിനെയും ദർശിക്കുന്നത്, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നത്, എല്ലാ ജീവാത്മാക്കളെയും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നത് ആരാണോ, ഏതൊരുവൻ സർവ്വതിലും എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നത് ആർക്കാണോ, അങ്ങനെയുള്ളവന് ഒന്നിനെയും വെറുക്കാൻ സാധിക്കുന്നില്ല, ഒന്നിനെയും വെറുക്കുന്നില്ല എന്നാണ് ഈ 6ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ 6ാമത്തെ മന്ത്രം? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതും സംശയം ചോദിച്ചോട്ടെ? എന്നാലും എനിക്ക് കയറാൻ പറ്റിയില്ല. സാരമില്ല, ഞാൻ റെക്കോർഡ് കേട്ടോളാം. പിന്നെ ഇപ്പൊ എനിക്ക് പുസ്തകമില്ല, ഈശോവാസ്യയുടെ പുസ്തകമില്ല. അപ്പൊ ഞാനിപ്പോ ഈ ഇതിലൊക്കെ കാണുന്ന സ്ലൈഡൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ വരുന്ന ഇതൊക്കെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് മാത്രം പഠിച്ചാൽ മതിയോ? ഇതിനപ്പുറം വേറെ എന്തെങ്കിലും വരുമോ ചോദ്യങ്ങള്? ഇല്ല, നമ്മള് മന്ത്രത്തിന്റെ മാത്രല്ല, ഉപദേശാമൃത എക്സാം പ്രഭു എഴുതിയതല്ല, അതേപോലെ തന്നെയാണ് ഈശോപനിഷത്തും വരുന്നത്. ഓരോ മന്ത്രത്തിന്റെ മീനിങ് ആ ചോദിക്കുന്നുണ്ടാവുക. അതെ, ഈ സ്ലൈഡിൽ കാണുന്നത് മാത്രം, അതിനപ്പുറം വരില്ല അല്ലെ? ബുക്കിലുള്ളത് തന്നെയാണ് സ്ലൈഡ് വന്നിരിക്കുന്നത്. ഏതൊരുവനാണോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാറ്റിനെയും ദർശിക്കുന്നത്, എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കാൻ ആർക്കാണോ സാധിക്കുന്നത്, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നത് ആരാണോ, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നത് ആർക്കാണോ, അവര് ഒന്നിനെയും വെറുക്കുന്നില്ല എന്നാണ് എന്തില് പറയുന്നത്? 6ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ പറഞ്ഞത്? 6ാമത്തെ മന്ത്രം ക്ലിയർ ആയല്ലോ? അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? സ്പീഡ് കൂടുണ്ടെങ്കിൽ പറഞ്ഞോളൂ ട്ടോ മാതാജി. സകല വസ്തുക്കളും പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന മഹത് വ്യക്തിയാണ് മഹാഭാഗവതൻ. മഹാഭാഗവതൻ എന്ന് പറഞ്ഞത് ആരാണ്? എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തി. എല്ലാ വസ്തുക്കളും പരമദിവ്യോത്തമ പുരുഷനായിട്ട് ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? മഹാഭാഗവതൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ആ വ്യക്തി
എല്ലാതും എങ്ങനെയാണ് കാണുന്നത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് എല്ലാതും കാണുന്നത്. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നതിന് 3 ഘട്ടങ്ങളുണ്ട്. അപ്പൊ 3 ഘട്ടത്തിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ സാക്ഷാത്കാരം നടത്തുന്നത്. ഭഗവാന്റെ എങ്ങനെയാണ് ആ 3 ഘട്ടം? ഒന്ന് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ ആദ്യം കനിഷ്ഠാധികാരിയായി, പിന്നെ മധ്യമാധികാരിയാകും, പിന്നെ ഉത്തമാധികാരിയാകും. അപ്പൊ ഇതില് കനിഷ്ഠാധികാരി എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആരാണ് കനിഷ്ഠാധികാരികള്? കനിഷ്ഠാധികാരികൾ ആരാണ്? എപ്പോഴും കൃഷ്ണനാമം ജപിക്കുന്ന അതായത് തുടക്കത്തിലുള്ള പുതിയ ഭക്തന്മാരെയാണ് നമ്മൾ എന്ത് പറയാ? കനിഷ്ഠാധികാരി. എപ്പോഴും കൃഷ്ണനാമം ജപിക്കുന്നുണ്ടാവില്ല, പക്ഷെ കൃഷ്ണ എന്നുള്ള നാമം, അതായത് അതിലേക്ക് വന്നിട്ടുണ്ട് പുതിയ ഭക്തന്മാര്, അവരെ നമ്മൾ എന്ത് പറയാ? കനിഷ്ഠാധികാരി എന്ന് പറയാനായിട്ട് സാധിക്കും. കനിഷ്ഠാധികാരി എന്ന് പറയുമ്പോൾ ഏറ്റവും ഫസ്റ്റത്തെ സ്റ്റെപ്പ്, ആദ്യമായിട്ട് നമ്മള് ഇതിലേക്ക് കടക്കുക, അവരെ നമുക്ക് കനിഷ്ഠാധികാരി എന്ന് പറയാം. അവരാണ് കനിഷ്ഠാധികാരികള്. സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ് അത് കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാല് ഏറ്റവും താഴ്ന്ന പടി. ഇപ്പൊ നമ്മളൊക്കെ കനിഷ്ഠാധികാരികളായിരിക്കും. നമ്മളെന്താണ്, നമ്മളിപ്പോ നാമം ജപിച്ച് നമ്മളിപ്പോ അതിലേക്ക് വന്നിട്ടുള്ളൂ. അത് പറഞ്ഞു വരുമ്പോ നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മള് കനിഷ്ഠാധികാരികളാണ്. അയാൾ സ്വന്തം മതവിശ്വാസം അനുസരിച്ച് ക്ഷേത്രത്തിലോ പള്ളിയിലോ ചെന്ന് ആരാധന നടത്തുന്നു. സ്വന്തം മതപ്രമാണം അനുസരിച്ച് ആരാധന നടത്തുന്നു. നമ്മള് കനിഷ്ഠാധികാരി എന്നത് സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ്. സ്വന്തം മതവിശ്വാസം അനുസരിച്ച് ക്ഷേത്രത്തിലോ പള്ളിയിലോ ചെന്ന് സ്വന്തം മതപ്രമാണം അനുസരിച്ച് ആരാധന നടത്തുന്നു. അപ്പൊ ഇവര് എന്താണ് ചിന്തിക്കുന്നത്? ആരാധന നടത്താനായിട്ട് നമ്മളിപ്പോ അമ്പലങ്ങളിലോ പള്ളിയിലോ നമ്മൾ ആരാധന അനുസരിച്ച് നമ്മൾ ചെയ്യും. നമ്മളെ ഇപ്പൊ ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞതനുസരിച്ച് നമ്മൾ ആരാധന നടത്തുന്നവരാണ് കനിഷ്ഠാധികാരികള്. അത്തരം ഭക്തൻ ആരാധനാ സ്ഥലത്തൊഴികെ മറ്റൊരു സ്ഥലത്തും ഭഗവാൻ സന്നിഹിതനല്ലെന്ന് കരുതുന്നു. അപ്പൊ അവരുടെ ധാരണ എന്താണ്? അമ്പലത്തിൽ അല്ലെങ്കിൽ പള്ളിയിൽ മാത്രമേ ഭഗവാൻ ഉള്ളൂ എന്ന് ചിന്തിക്കുന്നവരാണ്. വേറൊരു സ്ഥലത്തും ഭഗവാൻ ഇല്ല. കാരണം അവര് കനിഷ്ഠാധികാരികളാണ്, ഭക്തിയിലേക്ക് വന്നിട്ടേ ഉള്ളവര്. അങ്ങനെയുള്ളവരാണ് കനിഷ്ഠാധികാരികള്. അവര് ആരാധനാ സ്ഥലത്തൊഴികെ മറ്റൊരു സ്ഥലത്തും ഭഗവാന്റെ സാന്നിധ്യം ഇല്ലാന്ന്, സന്നിഹിതനല്ലെന്ന് കരുതുന്നവരാണ് കനിഷ്ഠ ഭക്തന്മാര്, കനിഷ്ഠാധികാരികള്. ഭക്തിയുടെ സേവനത്തിൽ ഒരാൾ ഏത് തലത്തിലിരിക്കുന്നുവെന്നോ ഭഗവാനെ സാക്ഷാത്കരിച്ചവരാരെന്നോ അവർക്കറിയില്ല. അപ്പൊ അവർക്ക് എന്തും അറിയാൻ സാധിക്കുന്നില്ല. ഇപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഒരാൾ ഏത് തലത്തിലെത്തിയതാണെന്നോ ഭഗവാനെ സാക്ഷാത്കരിച്ചവരാരാണെന്നോ ഒന്നും അവർക്ക് അറിയാനായിട്ട് സാധ്യം ഉണ്ടാവില്ല. അവർക്ക് ഒന്നും അറിയില്ല. അവരെന്താണ്? ഭഗവാന്റെ നാമം അവർ ജപിക്കുന്നുണ്ടാവും, അതേപോലെ തന്നെ അവർ അമ്പലത്തിൽ പോകുന്നുണ്ടാകും. അവരുടെ ധാരണ എന്താണ്? അമ്പലത്തിലാണ് ഭഗവാൻ ഉള്ളത്, വേറെ എവിടെയും ഭഗവാൻ ഇല്ല എന്ന് ചിന്തിക്കുന്നവരാണ് അവര്. പിന്നെ അവർക്ക് എന്തറിയില്ല? ഭക്തന്മാരുടെ തലങ്ങളെ കുറിച്ചൊന്നും അവർക്ക് അറിയുണ്ടാവില്ല. അപ്പൊ ഒരാള് സാക്ഷാത്കാരം നേടിയ ഒരു ഭക്തൻ ആരാണെന്നോ ഓരോ ഭക്തിയുടെ സേവനത്തിൽ ഒരാൾ ഏത് തലത്തിൽ എത്തിയിട്ടുണ്ടെന്നൊന്നും അവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ഒരു തരത്തിലുള്ള ഭക്തി മറ്റൊന്നിനേക്കാൾ മെച്ചതാണെന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ല. അപ്പൊ പിന്നെ വേറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം ഭക്തന്മാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് ഇവര് അമ്പലത്തിൽ പോകും, നാമം ജപിക്കും, ഇതൊക്കെ ചെയ്യും. പക്ഷെ ഇവരോട് ആരെങ്കിലും പറയാണ് ഇതിനേക്കാളും നല്ലത്, ഇപ്പൊ നമ്മള് എന്താ പറയാ, തുടക്കത്തിൽ വന്നവരാണല്ലോ അവര്, അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുന്നില്ല. അപ്പൊ അവരോട് പറയണം ഇതിനേക്കാളും നല്ലത് വേറെ രീതിയിലുള്ള ഭക്തിയാണെന്ന് പറഞ്ഞ് അവരെന്ത് ചെയ്യും? ഇത് വിട്ട് അതിലേക്ക് പോകും. മനസ്സിലായോ? കാരണം അവർക്കൊന്നിനും അറിയില്ല, അവർ വന്നിട്ടേ ഉള്ളൂ. അപ്പൊ അവരതുകൊണ്ട് എന്ത് ചെയ്യും? ഇതിനേക്കാൾ മെച്ചപ്പെട്ടതാണ് മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് വിട്ട് മറ്റേതിലേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരാണ് ആര്? കനിഷ്ഠാധികാരികൾ എന്ന് പറയുന്നത്. മനസ്സിലായോ കനിഷ്ഠാധികാരികള്? ഹരേ കൃഷ്ണ. മനസ്സിലായി. ഹരേ കൃഷ്ണ. ക്ലിയർ ആയി എല്ലാവർക്കും? മനസ്സിലായി മാതാജി. ക്ലിയർ ആയി. ഇനി രണ്ടാമത്തെ ഘട്ടത്തിലുള്ളതാണ് ആര്? മധ്യമാധികാരികള്. രണ്ടാമത്തേതാണ് മധ്യമാധികാരികള്. അപ്പൊ മധ്യമാധികാരികൾ ഇത്തരം ഭക്തന്മാർ 4 വിഭാഗ സത്തകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നു. അപ്പൊ മധ്യമാധികാരികൾ എന്ന് പറയുന്നവര് നമ്മള് ഉപദേശാമൃതത്തിൽ കണ്ടിട്ടുണ്ട് അല്ലെ? ഭഗവാന്റെ നാമം ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചിട്ട് അറിയാം, ഭഗവാനെ ഭക്തിപൂർവ്വം ഭജിക്കുന്നവര്.
അവരാണ്. അപ്പൊ രണ്ടാമത്തെ കാറ്റഗറിയിലുള്ളത്. അപ്പൊ ഫസ്റ്റത്തെ കനിഷ്ഠാധികാരികൾ നമ്മൾ കണ്ടു. കനിഷ്ഠാധികാരികള് എന്താണ്, അവരുടെ വിശ്വാസപ്രകാരം അവർ അമ്പലങ്ങളിലും അമ്പലങ്ങളിലൊക്കെ പോയിട്ട് ആരാധന നടത്തും. അവരുടെ ധാരണ എന്താണ്, അമ്പലത്തിൽ മാത്രമേ ഭഗവാനുള്ളൂ എന്ന് വിചാരിക്കുന്നവരാണ്. അവർക്ക് പക്ഷെ ശരിയായിട്ട് ഭക്തന്മാരെ തരംതിരിവൊന്നും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ആരാണ് സാക്ഷാത്കാരം നേടിയിട്ടുള്ളത്, ആരാണ് ഭഗവാൻ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർ ആരാണെന്നൊന്നും അവർക്ക് അറിയാൻ സാധിക്കില്ല. മാത്രമല്ല ഇതിനേക്കാളും മെച്ചപ്പെട്ടത് അല്ലെങ്കിൽ ഇതിനേക്കാളും നല്ലതാണ് വേറെ ഒന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇത് വിട്ട് അതിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെയുള്ളവരാണ് ആര്? കനിഷ്ഠാധികാരികൾ. രണ്ടാമത്തതാണ് മധ്യമാധികാരികൾ. രണ്ടാമത്തത്. അപ്പൊ ഈ മധ്യമാധികാരികൾ എന്ന് പറഞ്ഞാല് 4 വിഭാഗത്തിലുള്ളവരെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നവർ. അത് ഭഗവാൻ ആരാണെന്നും ഭഗവാന്റെ ഭക്തന്മാരാരാണെന്നും പിന്നെ പരമപുരുഷജ്ഞാനമില്ലാത്ത നിഷ്കളങ്കര്, പരമപുരുഷനെ കുറിച്ച് അറിവില്ലാത്തവരാരാണെന്നും ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്ന നാസ്തികര്, അത് ആസുരിക സ്വഭാവത്തിലുള്ളവരാരാണെന്നും ഇവർക്ക് വേർതിരിച്ചറിയാനായിട്ട് സാധിക്കും. ഈ രണ്ടാമത്തെ മധ്യമാധികാരികൾക്ക് ഭഗവാൻ ആരാണെന്ന് അറിയാൻ സാധിക്കും, ഭഗവാന്റെ ഭക്തന്മാരാരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, ഭഗവാനെ കുറിച്ച് ജ്ഞാനമില്ലാത്തവരാരാണെന്ന് അറിയാൻ സാധിക്കും, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്നവരാരാണെന്ന്. ഈ 4 കൂട്ടരെയും അറിയാൻ ആർക്ക് സാധിക്കും? ഈ മധ്യമാധികാരികൾക്ക് സാധിക്കും. അപ്പൊ മധ്യമാധികാരി ഭഗവാനെ ആരാധിക്കുന്നവരാണ്. 4 തരം വ്യക്തികളോടും അതുകൊണ്ട് തന്നെ ഈ മധ്യമാധികാരി എന്ത് ചെയ്യും? ഈ 4 കൂട്ടരോടും 4 തരത്തിൽ പെരുമാറാനായിട്ട് ആർക്ക് സാധിക്കും? ഈ മധ്യമാധികാരിക്ക് സാധിക്കും. മാത്രമല്ല ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുകയും ചെയ്യും. ഭക്തന്മാരുമായിട്ട് സൗഹൃദ ബന്ധം പുലർത്തുകയും ചെയ്യും. ഈശ്വരജ്ഞാനം നൽകി അവര് സുപ്തമായ ഈശ്വര പ്രേമത്തെ പുനരുജ്ജീവിപ്പിക്കാനും ശ്രമിക്കും. അപ്പൊ ഈശ്വരജ്ഞാനം കൊടുത്തുകൊണ്ട് അവരിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ ഈശ്വര പ്രേമത്തെ പുനരുജ്ജീവിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നവരുമാണ് ആര്? രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള ഈ മധ്യമാധികാരികള്. അപ്പൊ മധ്യമാധികാരികള് ഈ 4 തരത്തിലുള്ളവരോടും 4 രീതിയിൽ പെരുമാറാനായിട്ട് അവർക്ക് സാധിക്കും. ഭഗവാനെ പ്രേമഭാജനമായിട്ട് കരുതി ആരാധിക്കുന്നവരാണ് മധ്യമാധികാരികള്. ഭക്തന്മാരുമായിട്ട് നല്ലൊരു സൗഹൃദം പുലർത്തിക്കൊണ്ടു പോകാനും അവരില് ആ ഈശ്വരജ്ഞാനം നൽകി അവരിൽ ഉറങ്ങിക്കിടക്കുന്ന ആ പ്രേമത്തെ ജീവിപ്പിക്കാനും ശ്രമിക്കുന്നവരാണ് ആര്? രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള മധ്യമാധികാരികൾ. മനസ്സിലായോ? മധ്യമാധികാരി ഒരെണ്ണം കൂടിയുണ്ട്. ഭഗവാന്റെ നാമത്തെ പോലും അവജ്ഞയോടെ കാണുന്ന നാസ്തികനെ സമീപിക്കുന്നില്ല. പക്ഷെ ഇവരെന്ത് ചെയ്യുന്നില്ല? ഭഗവാന്റെ 4ാമത്തെ കാറ്റഗറി ഉണ്ടല്ലോ, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്ന നാസ്തികര് അല്ലെങ്കിൽ അസുരന്മാര് ഇല്ലേ? രണ്ടാമത്തെ സ്ലൈഡ് ഒന്നും കൂടി ഇടോ? ഇതിന്റെ മുൻപുള്ളത് രണ്ടാമത്തെ ഇതിന്റെ മധ്യമാധികാരിയുടെ നെറ്റ് ഓഫ് ആയി പോയി. ഇതല്ലേ ഒന്നുകൂടി ഇല്ലേ ബാക്കിക്കുള്ളത്? ഇതല്ലേ? അതെ അതെ അതെ, എടുത്തെടുത്തു. അപ്പൊ ഇതില് എന്താ പറയണത്? നാസ്തികനോ നാസ്തികര് അതാ. പിന്നെ ഇവരെന്താ ചെയ്യും? പക്ഷെ ഭഗവാന്റെ നാമത്തെ അവജ്ഞയോടെ കാണുന്ന നാസ്തികരെ ഇവര് സമീപിക്കുന്നില്ല. അപ്പൊ ഒരു കാര്യം ഇവരെന്താ ചെയ്യുന്നത്? ഈ അസുരന്മാരുടെ അടുത്തേക്ക് അവര് സമീപിക്കുന്നില്ല. അസുരന്മാര് ഭഗവാന്റെ നാമം അവജ്ഞയോടെ കാണുന്ന നാസ്തികര്, അതായത് ആസുരിക സ്വഭാവത്തിലുള്ളവരെ അവര് സമീപിക്കുന്നില്ല. അതാണ് ആരുടെ പറയുന്നത്? മധ്യമാധികാരിയെ പറയുന്നത്. അപ്പൊ മധ്യമാധികാരി എന്ന് പറയുന്നത് 4 തരത്തിലുള്ളവരെ തിരിച്ചു മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാൻ ആരാണ്, ഭഗവാന്റെ ഭക്തന്മാരാരാണ്, പരമപുരുഷനെ കുറിച്ച് അജ്ഞാനമില്ലാത്തവരാരാണ്, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത നാസ്തികരാരാണെന്നുള്ള മനസ്സിലാക്കാൻ സാധിക്കും. ഈ 4 കൂട്ടരോടും 4 രീതിയിൽ പെരുമാറാൻ ഇവർക്ക് സാധിക്കും. മാത്രമല്ല ഇവരെല്ലാവരോടും എങ്ങനെയായിരിക്കും? സുഹൃത്ത് പരമായിട്ടുള്ള ഒരു ബന്ധമായിരിക്കും ഇവരെല്ലാവരോടും കൊണ്ടുപോകുന്നത്. പിന്നെന്താണ്? ഭഗവാന്റെ നാമത്തെ അവജ്ഞയോടെ കാണുന്നവരെ ഇവര് സമീപിക്കുന്നില്ല. പിന്നെ ഇവര് ആ ഭക്തന്മാരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ജ്ഞാനം, അവർക്ക് എന്താണ്? അജ്ഞാനം നൽകിയിട്ട് ഇവര് അവരുടെ പ്രേമത്തെ പുനരുജ്ജീവിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നവരായിരിക്കും ആര്? മധ്യമാധികാരികള്. ക്ലിയർ ആയോ മധ്യമാധികാരി? ഹരേ കൃഷ്ണ. മനസ്സിലായി മതി. ഇനി ലാസ്റ്റത്തെ ഉത്തമാധികാരി. അപ്പൊ ഉത്തമാധികാരി എന്ന് പറഞ്ഞ എന്താണ്? മധ്യമാധികാരിയുടെയും മുകളിലുള്ളതാണ് ഉത്തമാധികാരി അല്ലെ? അപ്പൊ മധ്യമാധികാരി ഭക്തിയിൽ ബഹുദൂരം മുന്നോട്ട് പോയവര്.
ഇവര് അതായത് മധ്യമാധികാരിയേക്കാൾ ഉയർന്ന നിലയിലാണ് ഉത്തമാധികാരി. അവൻ എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കുന്നു. അപ്പൊ ഉത്തമാധികാരി എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുന്നവനാണ് ഉത്തമാധികാരി. അത്തരം ഒരു ഭക്തൻ നാസ്തികനെന്നോ ആസ്തികനെന്നുള്ള ഭേദമില്ലാതെ എല്ലാവരെയും ഈശ്വരന്റെ ഭാഗങ്ങളായി ദർശിക്കുന്നു. അപ്പൊ ഉത്തമ ഭക്തന്റെ പ്രത്യേകത എന്താണ്? ഉത്തമാധികാരിയുടെ ആ ഉത്തമ ഭക്തൻ ഒരിക്കലും ഒരാൾ അസുരനാണെന്നോ അല്ലെങ്കിൽ ആസ്തികനാണെന്നോ ചിന്തിക്കുന്നില്ല. നാസ്തികനാണെന്നോ ആസ്തികനാണെന്നോ ചിന്തിക്കില്ല. എല്ലാവരെയും സമഭാവനയോടെ എല്ലാവരിലും ഈശ്വരന്റെ ഭാഗമായിട്ട് എല്ലാവരിലും ഈശ്വരനെ ദർശിക്കുകയാണ്. എല്ലാവരും ഈശ്വരന്റെ ഭാഗമായിട്ട് ദർശിക്കുന്നവനാണ് ആര്? ഉത്തമാധികാരി. എല്ലാവരും ഈശ്വരന്റെ ഭാഗങ്ങളായി ദർശിക്കുന്നു. അപാരജ്ഞാനിയായ ഒരു ബ്രാഹ്മണനും ഒരു ശാവും തമ്മിൽ സാരവത്തായ വ്യത്യാസമില്ലെന്ന് അറിയുന്നു. അതായത് നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ഒരു ചണ്ടാലനെ കണ്ടാലും ഒരു ബ്രാഹ്മണനെ കണ്ടാലും എല്ലാവരെയും ഒരേപോലെ കാണാൻ സാധിക്കുന്നവനാണ് ആര്? ഉത്തമാധികാരി എന്ന് പറഞ്ഞ എല്ലാവരും ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കി എല്ലാവരെയും ഒരുപോലെ കാണുന്നവനാണ് ആര്? ഉത്തമാധികാരി. രണ്ടുപേരും പരമപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാണ്. ആർക്കറിയാം ഇത്? ഉത്തമാധികാരിക്ക് അറിയാം. മുൻജന്മ കർമ്മങ്ങൾക്കനുസരിച്ച് അവർ ഭിന്ന ശരീരങ്ങളിൽ വർത്തിക്കുന്നു എന്നുള്ള. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിനനുസരിച്ച് ഒരാള് മനുഷ്യന്റെ ശരീരം കിട്ടി, ഒരാൾക്ക് മൃഗത്തിന്റെ ശരീരം കിട്ടി എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ എന്നുള്ളത് ആർക്കറിയാം? ഈ ഉത്തമാധികാരിക്ക് അറിയാനായിട്ട് സാധിക്കും. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് ഉത്തമാധികാരിക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരെയും ഒരുപോലെ കാണാൻ ആർക്ക് സാധിക്കും? ഉത്തമാധികാരിക്ക് സാധിക്കും. ഭൗതികമായ അപൂർണതയാൽ നഗ്നനേത്രങ്ങൾക്ക് ഒരു വസ്തുവിനെയും ശരിയായി കാണാൻ സാധിക്കുകയില്ല. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായ ദർശനം സാധ്യമാവുകയില്ല. അപ്പൊ ഇവിടെ ഭൗതികമായ ഭൗതികമായ അപൂർണതയാൽ നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് ഒരു വസ്തുവിനെയും, നമുക്കറിയാം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണങ്ങളായിട്ടുള്ള. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വസ്തുവിനെയും ശരിയായിട്ട് കാണാൻ നമുക്ക് സാധിക്കില്ല. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് ഒരിക്കലും ശരിയായ ദർശനം സാധ്യമാവില്ല. അപ്പൊ നമുക്ക് ശരിയായ ഒരു ദർശനം കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അറിവ് നേടണം. നമുക്ക് ആ അറിവ് എവിടെ നിന്നാണ് കിട്ടേണ്ടത്? ഉന്നതമായിട്ടുള്ള സ്രോതസ്സുകളിൽ നിന്നാണ് നമുക്ക് ആ അറിവ് കിട്ടേണ്ടത്. എങ്കിൽ മാത്രമേ ശരിയായ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഇത് മൂന്ന് മനസ്സിലായല്ലോ. മൂന്ന് അധികാരികളെ കുറിച്ചുള്ളത്. ഉത്തമാധികാരി, മധ്യമാധികാരി, കനിഷ്ഠാധികാരി. അത് മൂന്നും ക്ലിയർ ആയ എല്ലാവർക്കും? ഓക്കെ. ഇനി ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം ഭഗവാനാൽ സ്വയം അരുളപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. അപ്പൊ ഏറ്റവും ഉന്നതമായിട്ടുള്ള പ്രഭവസ്ഥാനം, ആ ജ്ഞാനം ഏതാണ് പറയുന്നത്? ഭഗവാനാൽ സ്വയം അരുളപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള പ്രഭവസ്ഥാനം. വൈദിക സത്യങ്ങൾ പരമപുരുഷനിൽ നിന്ന് ബ്രഹ്മാവിൽ നിന്ന് ശ്രീ നാരദനിൽ നിന്ന് വ്യാസദേവനിൽ നിന്ന് ശിഷ്യന്മാർക്ക് എന്ന ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നു ചേർന്നതാണ്. അപ്പൊ ഈ വൈദിക ജ്ഞാനം എങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്? ഫസ്റ്റ് ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, നാരദ മഹർഷി വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ വൈദിക ജ്ഞാനം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വേദശാസ്ത്രങ്ങൾക്ക് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. മിക്കവയും വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നവയല്ല. ശ്രീല വ്യാസദേവന്റെ അവസാനത്തേതും പരിപൂർണവും ഉദാത്തവുമായ കൃതി ശ്രീമദ് ഭാഗവതമാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ്? വേദശാസ്ത്രങ്ങൾക്ക് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. അപ്പൊ എന്താണ്? ആ വ്യാഖ്യാനങ്ങളൊന്നും ആരിൽ നിന്ന് വന്നതല്ല? വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്നതല്ല അതൊന്നും. അപ്പൊ നമുക്ക് മാർക്കറ്റിൽ നമുക്ക് മാർക്കറ്റിൽ എങ്ങനെയാണ്? വേദശാസ്ത്രങ്ങൾക്ക് നിരവധി വ്യാഖ്യാനങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ അതൊന്നും എന്തല്ല? വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്നതല്ല അതൊന്നും. അപ്പൊ വ്യാസദേവന്റെ അവസാനത്തേതും പരിപൂർണവും ഉദാത്തവുമായ കൃതി ഏതാണ്? ശ്രീമദ് ഭാഗവതമാണ് അദ്ദേഹത്തിന്റെ പരിപൂർണമായിട്ടുള്ളതും ഉദാത്തവുമായിട്ടുള്ള കൃതി ഭാഗവതമാണ്. ഭഗവാൻ സ്വയം അരുൾ ചെയ്തതും വ്യാസദേവൻ ഗ്രന്ഥരൂപത്തിലാക്കിയതുമായ ഭഗവത്ഗീതയുമുണ്ട്. ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശാസ്ത്രങ്ങള്. ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രങ്ങൾ ഏതാ പറയുന്നത്? ഭഗവത്ഗീത, പിന്നെന്താ പറഞ്ഞ? ഭാഗവതം. ഭഗവാൻ സ്വയം അരുൾ ചെയ്തതും
വ്യാസദേവൻ ഗ്രന്ഥരൂപത്തിലാക്കിയതുമായ ഭഗവത്ഗീതയുമുണ്ട്. അപ്പൊ ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശാസ്ത്രങ്ങൾ. ഒന്ന് ഭഗവത്ഗീത, പിന്നെ ഭാഗവതം. വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് ശിക്ഷണം ലഭിക്കാതെ ആരും വേദങ്ങളെ കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ ശ്രമിക്കരുത്. ഇപ്പൊ വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് ശിക്ഷണം ലഭിക്കാതെ ആരും തന്നെ എന്ത് ചെയ്യാൻ ശ്രമിക്കരുത്? വേദങ്ങളെ കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കരുത്. കാരണം ഭഗവാനിൽ നിന്ന് നേരിട്ട് അരുൾ ചെയ്ത് കിട്ടിയതാണ്, ആ പരമ്പരയിലൂടെ വന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ആ ശിക്ഷ പരമ്പരയിൽ കൂടെ അല്ലാതെ നമുക്ക് കിട്ടുന്ന നിഗമനങ്ങളിൽ എത്തിച്ചേരാനായിട്ട് നമ്മൾ ഒരിക്കലും ശ്രമിക്കാനായിട്ട് പാടില്ല. ഭഗവത്ഗീത 18:54 അനുസരിച്ച് മുക്തന്റെ തലത്തിൽ എത്തിക്കഴിഞ്ഞ ഒരാൾക്ക് മാത്രമേ, അതായത് ഉത്തമാധികാരി ആയി തീരാനും എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം സഹോദരനായി കാണാനും കഴിയുള്ളൂ. അപ്പൊ അത് ഭഗവത്ഗീത 18-ാം അധ്യായം 54-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഒരു മുക്തന്റെ തലത്തിൽ എത്തിക്കഴിഞ്ഞാല്, കഴിഞ്ഞ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ ഒരാൾക്ക് മാത്രമേ, ഒരു ഉത്തമാധികാരിക്ക് മാത്രമേ എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം സഹോദരനായിട്ട് കാണാൻ കഴിയുള്ളൂ. ഏതാണ് 18-54-ാമത്തെ ശ്ലോകം ഏതാ പറയുന്നത്? ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു ഭക്തിയും ലഭതേ പരം. അതായത് ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേരുന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ, അതായത് പരമാനന്ദം അനുഭവിക്കുന്ന ഒരു അവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥയിൽ എത്തിച്ചേരുമ്പോ വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകും. അങ്ങനെയുള്ള ഒരു വ്യക്തി ആയിരിക്കും ആര്? ഉത്തമാധികാരി. ആ വ്യക്തി എല്ലാവരെയും സഹോദരനായിട്ട് കാണാനായിട്ട് സാധിക്കും, എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട്. കാരണം ഭഗവാന്റെ അംശമാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ എല്ലാവരും എന്താണ്? സഹോദരങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നതാണ്. അതാണ് ഉത്തമാധികാരി എന്ന് പറഞ്ഞത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞത് ആ മന്ത്രം, പിന്നെ 3 കാറ്റഗറി പറഞ്ഞു അല്ലെ? ഉത്തമാധികാരി, മധ്യമാധികാരി, പിന്നെ അതാണ് കനിഷ്ഠാധികാരി. അതാണ് ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ കണ്ടത്. ഹരേ കൃഷ്ണ. 6-ാമത്തെ മന്ത്രം മനസ്സിലായോ എല്ലാവർക്കും? അത് ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻ ആൻസർ നോക്കുമ്പോ അപ്പൊ ഒന്നുകൂടി നോക്കാം. ഇനി 7-ാമത്തെ മന്ത്രത്തിൽ സ്പീഡ് ഉണ്ടായിരുന്നു. ഓക്കെ ആണോ? കുഴപ്പമില്ല മാതാജി. ഓക്കെ, പറഞ്ഞാ മതിട്ട്, എന്തെങ്കിലും പറയണേ. ഹരേ കൃഷ്ണ. ഇനി മന്ത്രം 7. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യതഃ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യതഃ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യതഃ. ഇവിടെ എന്താ പറയുന്നത്? ഇതില് എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഈശ്വരന് തുല്യരായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവയാണ്. അപ്പോൾ അയാൾക്ക് മായ എന്നോ ഭയം എന്നോ എന്തനുഭവപ്പെടാനാണ്? അപ്പൊ എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണ് എന്ന് മനസ്സിലാക്കുന്നവൻ എന്താണ്? ശരിയായ ജ്ഞാനം ജ്ഞാനമുള്ളവനാണ്. അപ്പൊ ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? മായ എന്നോ ഭയം എന്നോ ഒന്നും അനുഭവപ്പെടുന്നില്ല. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. അപ്പൊ ആ വ്യക്തിക്ക് മായയോ ഭയമോ ഒന്നും അനുഭവപ്പെടുന്നില്ല. എന്തനുഭവപ്പെടാനാണെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് പറഞ്ഞത്? എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഗുണപരമായിട്ട് ഭഗവാന് തുല്യം, അളവിലാണ് വ്യത്യാസം. നമുക്കത് മനസ്സിലായിട്ടുണ്ട് അല്ലെ? അത് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പൊ അയാൾക്ക് മായ എന്നോ ഭയം എന്നോ എന്ത് അനുഭവപ്പെടാനാണ് എന്നാണ് ഇവിടെ ഈ മന്ത്രത്തിൽ പറയുന്നത്, 7-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ എല്ലാവരും എങ്ങനെയാണ്? ഗുണപരമായിട്ട്, എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യമാണ് എന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായി ജ്ഞാനമുള്ളവനാണ്, ശരിയായ ജ്ഞാനം നേടിയവനാണ്. അപ്പോൾ അയാൾക്ക് മായ എന്നോ ഭയം എന്നോ എന്തനുഭവപ്പെടാൻ ആണെന്നാണ് ഇവിടെ ഈ മന്ത്രത്തിൽ പറയുന്നത്.
എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? എന്താണ്? എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. അപ്പൊ ആ വ്യക്തിക്ക് എന്തിന്റെ ആവശ്യം ഉണ്ടാവില്ല? മായയോ ഭയമോ ഒന്നും അനുഭവപ്പെടുന്നില്ല എന്നാണ് ഈ 7ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ 7ാമത്തെ മന്ത്രം? ഹരേ കൃഷ്ണ. മനസ്സിലായി വരുന്നു. ഹരേ മാതാജി മനസ്സിലായി വരുന്നു. 7ാമത്തെ മന്ത്രം മനസ്സിലായോ? മനസ്സിലാവായികയുണ്ടോ ആർക്കെങ്കിലും? ഇല്ല, പറഞ്ഞു തുടങ്ങിയ മാതാജി. ഇല്ല. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറഞ്ഞ, ഗുണപരമായിട്ട് ജീവാത്മാക്കൾ, നമുക്കറിയാം, നമ്മൾ ആദ്യമേ തൊട്ട് ഭഗവത്ഗീതയിൽ പഠിച്ചു വരുന്ന ഒരു കാര്യമാണ് അല്ലെ. ഗുണപരമായിട്ട് എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യമാണ്, അളവിലാണ് വ്യത്യാസം. അതിന് നമ്മളിപ്പോ ഒരു ഉദാഹരണം പറയാറുണ്ട്. എന്താണ്? മ്യൂട്ടാണ് എല്ലാവരും, പറഞ്ഞോളൂ, അൺമ്യൂട്ട് ചെയ്ത്. കടലിലെ വെള്ളവും ബക്കറ്റിലെ വെള്ളം. കടലിലെ വെള്ളം ബക്കറ്റിൽ വെള്ളം എടുത്താൽ അല്ലെ, കടലിലെ വെള്ളം തന്നെ ഒരു ബക്കറ്റിൽ കൊടുക്കുക, കടലിലെ വെള്ളം എടുക്കുക. കാരണം അളവില് വ്യത്യാസമുണ്ട്, പക്ഷെ ഗുണത്തിൽ എന്താണ്? രണ്ടും ഒരുപോലെയാണ്. അതാണ് ജീവാത്മാവ് പറയുന്നത്. ജീവാത്മാവ് എല്ലാവരും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ്, ഗുണത്തിൽ തുല്യമാണ്, അളവിൽ വ്യത്യാസമാണ്. ഈ ആത്മീയ സ്ഫുലിംഗങ്ങൾ എന്ന് പറഞ്ഞ എന്തോ മാതാജി? ആത്മീയ സ്ഫുലിംഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് എന്താ പറയാ, നമ്മൾ അതിന്റെ തീയിൽ നിന്ന് വരുന്ന തീപ്പൊരി ഉണ്ടല്ലോ, അതിനെന്ത് പറയും നമ്മള്? അതേപോലെ എന്താ പറയാ, ചെറിയ ചെറിയ ഭാഗങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ. അല്ല, ഇപ്പൊ ഞാൻ ഉദാഹരണം, കണികയെന്ന് പറയുമോ? കണികകൾ. ഓക്കെ, കണികകൾ, അതെ, അങ്ങനെ പറയാം. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഭഗവാന് ഗുണപരമായിട്ട് ഈശ്വരന് തുല്യരായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങളാണ്. അതായത് അതായത് ഭഗവാൻ ഇപ്പൊ ഒരു വലിയൊരു ഒന്നാണെങ്കിൽ ചെറിയ ചെറിയ കണികകളാണ് ജീവാത്മാക്കളെല്ലാം എന്ന് പറയാം. അങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങൾ എന്ന് പറയില്ല നമ്മൾ, അങ്ങനെ. അതുകൊണ്ട് തന്നെ ആ അളവില് വ്യത്യാസം ഉണ്ടാവും, ഗുണത്തില് തുല്യാണ്. ഇത് മനസ്സിലാക്കുന്നതാണ് ശരിയായ ജ്ഞാനം. അവർക്ക് മായയെന്നോ ഭയമെന്നോ എന്താണ് അനുഭവപ്പെടാം. പിന്നെ അവർക്ക് ഒന്നിന്റെയും ആവശ്യമില്ല, ഭയത്തിന്റെ ആവശ്യമില്ല, മായയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. മധ്യമാധികാരിയും ഉത്തമാധികാരിയും ഒഴികെ മറ്റാർക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയില്ല. അപ്പോ മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ മനസ്സിലാക്കാനായിട്ട്, ദർശിക്കാനായിട്ട് കഴിയുള്ളൂ. വേറെ കനിഷ്ഠാധികാരിക്ക് കഴിയുന്നില്ല. മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തിവിശേഷങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാത്തിലും ഏകത്വം ദർശിക്കുന്നു. അപ്പൊ മഹാഭാഗവതനായിട്ടുള്ള ഒരു ഭക്തൻ സകല വസ്തുക്കളും എങ്ങനെയാണ്? ഭഗവാന്റെ ശക്തിവിശേഷങ്ങളായിട്ട് ദർശിക്കുന്നത് കൊണ്ട് എല്ലാറ്റിലും എന്ത് കാണാൻ സാധിക്കും? ഏകത്വം ദർശിക്കാനായിട്ട് സാധിക്കും. കാരണം എല്ലാതും എങ്ങനെയാണ്? ഭഗവാന്റെ ശക്തിവിശേഷങ്ങളാണ്. അപ്പൊ എല്ലാം ഒരുപോലെ തന്നെയാണ്. അത് ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഒരു മഹാഭാഗവതന് മാത്രമേ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ, അല്ലാത്തവർക്ക് സാധിക്കില്ല. മഹാഭാഗവതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണുന്ന വ്യക്തിയാണ് ആര്? മഹാഭാഗവതൻ. അപ്പൊ ഒരു ഭാഗവതന് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? എല്ലാതും ഭഗവാന്റെ ശക്തിവിശേഷണങ്ങളായിട്ട്, എല്ലാ വസ്തുക്കളും ഭഗവാന്റെ ശക്തിവിശേഷണങ്ങളായിട്ട് ദർശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അത് എല്ലാതും ഒരേപോലെയായിട്ട് ദർശിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ആ മഹാഭാഗവതന് സാധിക്കും. പരമോന്നത പൂർണ്ണത്തിന്റെ, അതായത് ഭഗവാൻ അറിയപ്പെടുന്ന 80% ഗുണങ്ങളും വ്യക്തിഗത സ്ഫുലിംഗങ്ങൾക്ക് ഉണ്ട്. നമ്മൾ ഭാഗവതം ക്ലാസ്സിൽ വായിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ അത്. അപ്പൊ അതായത് ഭഗവാന്റെ അറിയപ്പെടുന്ന 80% ഗുണങ്ങളും ആർക്കുണ്ട്? ജീവാത്മാക്കൾക്കുമുണ്ട്. എന്നാൽ അളവിന്റെ കാര്യത്തിൽ ഭഗവാനോട് തുല്യരല്ല ജീവാത്മാക്കൾ. പരമപുരുഷന്റെ സൂക്ഷ്മ അംശങ്ങളാകയാൽ ഈ ഗുണങ്ങൾ അവയിൽ ചെറിയ അളവിൽ കാണുന്നു. അപ്പോ ഭഗവാന്റെ 80% ഗുണങ്ങളും ആരിലുണ്ട്? ജീവാത്മാക്കളിലുണ്ട്. അളവിന്റെ കാര്യത്തിലാണ് ഭഗവാനോട് ആര് തുല്യരല്ലാത്തത്? ജീവാത്മാക്കള് തുല്യരല്ലാത്തത്. ഭഗവാന്റെ സൂക്ഷ്മ അംശങ്ങളാകുന്നത് കൊണ്ട് തന്നെ ഈ ഗുണങ്ങൾ അവയിൽ ചെറിയ അളവിൽ കാണുന്നു. അപ്പൊ ഈ ഗുണങ്ങള് ഭഗവാന്റെ സൂക്ഷ്മ അംശമായത് കൊണ്ട് തന്നെ ഈ ജീവാത്മാക്കളില് ഈ ഗുണങ്ങള് ചെറിയ അളവില് കാണാണ് ചെയ്യുന്നത്. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? ഇത് ഭാഗവതം ക്ലാസ്സിൽ കയറുന്നവര് കേട്ടിട്ടുണ്ടാവും എല്ലാവരും അല്ലേ? ഓർമ്മയുണ്ടോ? 80% ഗുണങ്ങള് ജീവാത്മാക്കൾക്കുള്ളത്. ഓരോരുത്തരുടെ ശിവന്റെ എത്രയാണ്, എന്താണ് ബ്രഹ്മാവിന് എത്ര ഗുണങ്ങൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആർക്കും ഓർമ്മയില്ല. അല്ല, കേറുന്നവരോടാ ചോദിച്ചത്. എത്ര ശതമാനം ഓർക്കണില്ല. അല്ല, അങ്ങനെ പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ടോ?
അതോർമ്മയുണ്ട്. ഓർമ്മയുണ്ട്. അരുണമാതച്ചിക്ക് വേറെ ആർക്കും ഓർമ്മയില്ല? ഉഷ മാതച്ചിക്ക് അവിടെ പോയി. മാതാജി ശതമാനം ഓർമ്മയില്ല, പക്ഷെ അത് പറഞ്ഞിട്ടുണ്ട്. നാരദൻ എത്ര ഇവരെല്ലാം സേവകരാന്നുള്ളതിലെ കാരാഗ്രഹത്തിന്റെ മേൽനോട്ടക്കാരെന്നൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ട്. അപ്പൊ ഇത് ക്ലാസ്സിൽ പറയുമ്പോ നമ്മളത് മറക്കാതിരിക്കും, അതുകൊണ്ടാണ് ചോദിച്ചത്. ശരി. അപ്പൊ നിങ്ങൾക്ക് അറിയാലേ, ബ്രഹ്മാവിന്റെ പെർസെന്റേജ് പറഞ്ഞിട്ടുണ്ട്, മഹാദേവന്റെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഓരോരുത്തർക്കും എത്രയാണ് ഗുണങ്ങൾ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയും മേലെ കഴിഞ്ഞാലാണ് നമുക്ക് ദേവന്മാരാകാൻ സാധിക്കാന്നൊക്കെ നമ്മള് 10th ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അതൊന്ന് റിവൈൻഡ് ചെയ്തതാണ് മനസ്സിൽ നമുക്ക്, അത് പറയുമ്പോ ഓർമ്മ വരും. അപ്പൊ 80% ഗുണങ്ങളും വ്യക്തിഗത സ്ഫുലിംഗങ്ങൾക്കുണ്ട്. അളവിന്റെ കാര്യത്തിലാണ് ഭഗവാനോട് തുല്യരല്ലാത്തത്. ജീവാത്മാക്കൾ പരമപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാകിയാൽ ഈ ഗുണങ്ങൾ അവയിൽ ചെറിയ അളവില് കാണും എന്നാണ് പറയുന്നത്. ഇപ്പൊ സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിലെ ഉപ്പിന്റെ അളവിനെ മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിട്ടുള്ള ഉപ്പുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. രാസഘടനാപരമായി ഒരു തുള്ളി ജലത്തിലെ ഉപ്പിന് സമുദ്രത്തിൽ മുഴുവനായി അടങ്ങിയ ഉപ്പിന്റെ ഗുണങ്ങളുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞത് തന്നെ, അതായത് ആ സമുദ്രത്തിലെ വെള്ളത്തിന്റെ ഉപ്പും ആ ഒരു തുള്ളി വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഉപ്പിനും ഗുണം ഒന്നാണ്. പക്ഷെ അളവിൽ എങ്ങനെയാണത്? രണ്ടും തമ്മില് വ്യത്യാസമുണ്ട്, താരതമ്യം ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ ഗുണപരമായും പരിമാണത്തിലും വ്യക്തിഗത ജീവസത്ത ഭഗവാന് സമനാണെങ്കിൽ ഭൗതിക ശക്തിക്ക് വിധേയനാകുക എന്ന പ്രശ്നം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ ഗുണത്തിലും അളവിലും ജീവാത്മാവ് ഭഗവാന് സമനാണെങ്കിൽ പിന്നെ എന്തുണ്ടാവില്ലായിരുന്നു? ഈ ഭൗതിക പ്രകൃതിക്ക് അല്ലെങ്കിൽ ഭൗതിക ശക്തിക്ക് വിധേയനാകുക എന്നൊരു പ്രശ്നം ഉണ്ടാകില്ല അല്ലെ. പക്ഷെ ജീവാത്മാവിന് എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ അതിന്റെ സ്വാധീനത്തിൽ പെട്ടുപോകാണ്, തന്റെ മൂലസ്വരൂപത്തെ കുറിച്ചൊക്കെ മറന്നു പോകാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ്, ഗുണത്തിലും പരിണാമത്തിലും ഒരേപോലെ ആണെങ്കിൽ, ഭഗവാന് തുല്യനാണെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. എല്ലാ ജീവജാലങ്ങളും പക്ഷി മൃഗാദികളും സസ്യജാലങ്ങളും എല്ലാം ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് ഭഗവത്ഗീത 7ാം അധ്യായം 5ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ തടസ്ഥ ശക്തികളാണ് എല്ലാ ജീവാത്മാക്കളും. നമ്മള് ഇന്നലത്തെ ശ്ലോകത്തിലാണ് കണ്ടത്, നമ്മള് പറഞ്ഞു അല്ലെ, ഇന്നലെയല്ലേ പറഞ്ഞത് നമ്മള് മൂന്ന് തരം ശക്തി, തടസ്ഥ ശക്തി പറഞ്ഞത് നമ്മളെ ക്ലാസ്സിലാണോ പറഞ്ഞത്? പറഞ്ഞു. അതെ. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഇപ്പൊ പക്ഷിമൃഗാദികളും സസ്യജാലങ്ങളും എല്ലാം ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിക്കുന്നുണ്ട്. ആനന്ദമയോഭ്യാസ്യ എന്ന വേദാന്ത സൂത്രം 1ാം സ്കന്ധം 1ാം അധ്യായം 12ാം ശ്ലോകത്തിൽ പ്രസ്താവിക്കുന്നു. ഭഗവാൻ ഉൾപ്പെടെ എല്ലാ ജീവസത്തകളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. അപ്പൊ ഇവിടെ ഇത് പറയുന്നത് ആനന്ദമയോഭ്യാസ എന്ന് പറഞ്ഞാല് വേദാന്ത സൂത്രാണത്. അതിലെന്താ അതിന്റെ അർത്ഥം എന്താ പറയുന്നത്? അവിടെ ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും നിരന്തരം എന്തന്വേഷിക്കുന്നവരാണ്? ആനന്ദം അന്വേഷിക്കുന്നവരാണ് എല്ലാവരും. അപ്പൊ നമ്മള് ഈ ഭഗവത്ഗീത ക്ലാസ്സിൽ വരാനൊരു കാരണം എന്താണ്? നമ്മൾ എന്തോ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, അത് നമുക്ക് കിട്ടാത്തത് കൊണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. നമ്മള് ഫുള്ള് നമ്മൾ എന്താ പറയാ പരിപൂർണരാണെങ്കിൽ നമ്മൾ ഒരിക്കലും വരില്ല അല്ലെ. പക്ഷെ നമ്മൾ തേടുന്ന എന്തോന്ന് നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഇത് നോക്കുന്നത്. നമ്മള് ഈ ഇപ്പൊ കാണുന്ന ക്ലാസ്സുകളിലും കാണുന്ന ലിങ്കുകളിലും ഒക്കെ കയറി നോക്കുന്നത്. നേടുന്നത് എന്താണ്? ശരിക്കും ആ ഒരു ആനന്ദമാണ് നമ്മൾ നേടുന്നത്. അതെപ്പോ നമുക്ക് കിട്ടുമോ അപ്പൊ നമ്മൾ അതവിടെ സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ എല്ലാവരും എന്താഗ്രഹിക്കുന്നവരാണ്? അന്വേഷിക്കുന്നവരാണ്? ആ ആനന്ദം അന്വേഷിക്കുന്നവരാണ്. അത് ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും അങ്ങനെ തന്നെയാണ്. ഭൗതിക ലോകത്തിൽ ആനന്ദ കേന്ദ്രം ശരിയല്ലാത്തതിനാൽ ജീവസത്തകൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നു. അപ്പൊ ഭൗതിക ലോകത്തിന്റെ പ്രോബ്ലം എന്താണ്? അവിടെ ആനന്ദ കേന്ദ്രം ശരിയല്ല, അതുകൊണ്ടാണ് ജീവാത്മാക്കൾ തമ്മിൽ എന്തുണ്ടാകുന്നത്? ഏറ്റുമുട്ടലുണ്ടാകുന്നത്. ഉദാത്തമായ രാസനൃത്തത്തിന്റെ കേന്ദ്രമായ പരമപുരുഷൻ തന്നെയാണ് ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം. അപ്പൊ ഈ ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം ആരാണ്? ഭഗവാനാണ്, പരമപുരുഷനാണ്. അതുകൊണ്ടാണ് നമുക്ക് നാമം ജപിക്കുമ്പോൾ എന്ത് കിട്ടുന്നത്? ആ ഒരു സന്തോഷം കിട്ടുന്നത്. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ നാമം ജപിക്കുമ്പോ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ആ നാമം ജപിക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടുന്നത് എന്താണ്? കാരണം ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം ആരാണ്? ഭഗവാനാണ്, പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ടാണ് നമുക്ക് നാമം ജപിക്കുമ്പോ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. നാം എല്ലാം ഒരേ അതീന്ദ്രിയ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. അപ്പൊ നമ്മൾ എല്ലാവരും എന്താ ചെയ്യേണ്ടത്? ഒരേ അതീന്ദ്രിയമായ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. മായ അഥവാ വ്യാമോഹത്തിൽ നിന്നാണ് നിരീശ്വര സംസ്കാരം ഉടലെടുത്തത്. അത്തരം സംസ്കാരത്തിന്റെ ഫലമാണെങ്കിലോ ശോകം തന്നെ. കാരണം അത് എപ്പോൾ വേണമെങ്കിലും തകർക്കപ്പെടാം. അതാണ് പ്രകൃതി നിയമം.
അപ്പൊ മായയിൽ നിന്ന് അല്ലെങ്കിൽ വ്യാമോഹത്തിൽ നിന്നാണ് എന്ത് വന്നിരിക്കുന്നത്? നിരീശ്വര സംസ്കാരം വന്നിരിക്കുന്നത്. അത്തരം സംസ്കാരത്തിന്റെ ഫലം എന്താണ്? ശോകം, ദുഃഖമാണ് എപ്പോഴും മായയുടെ അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെ ഫലം. കാരണം അത് എപ്പോ വേണമെങ്കിലും തകർക്കപ്പെടാവുന്നതാണ്. അതാണ് എന്ത്? പ്രകൃതിയുടെ നിയമം. പ്രകൃതിയുടെ നിയമം എന്ന് പറയുന്നത് വ്യാമോഹം. അപ്പൊ നമുക്ക് വ്യാമോഹം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമുക്ക് അതിന്റെ ഫലം എന്ന് പറയുന്നത് ദുഃഖമാണ്. നമുക്ക് അത് എപ്പോ വേണമെങ്കിലും നമുക്ക് എന്താണ്? തകർക്കപ്പെടാവുന്നതാണ്. അതാണ് പ്രകൃതിയുടെ നിയമം തന്നെ. ഇവിടെ പരാമർശിക്കപ്പെട്ട ആത്മഭൂതഹിതം, ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് ദർശിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന എന്താണ്? ആത്മഭൂതഹിതം. എവിടെയത് കണ്ടോ? അത് ഏത് പേജിലാണ്? 48-ാമത്തെ പേജിലെ 2ാമത്തെ പാരഗ്രാഫിനകത്തില്. ഓക്കെ. 40. കണ്ടു. ഹരേഷ് മാതാജി. അപ്പൊ ഈ മന്ത്രത്തിലെ ആത്മഭൂതഹിതം ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ആത്മഭൂതഹിതം എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ പറയുന്നത്? ആത്മഭൂതഹിതം സകല പ്രവർത്തനങ്ങളുടെയും ഫലം പ്രഭുവിന്റെ താല്പര്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനായി ഉപയോഗപ്പെടുത്തണം, മറ്റൊന്നിനും ആവരുത്. അതിനെയാണ് നമ്മൾ എന്ത് പറയണത്? ആത്മഭൂതഹിതം. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും എന്തിനായിരിക്കണം? ഭഗവാന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം, മറ്റുള്ളതൊന്നും ആകരുത്. അപ്പൊ അത് നടക്കണമെങ്കിൽ എന്താണ്? ആത്മഭൂതഹിതം നടക്കണമെങ്കിൽ ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആത്മഭൂതഹിതം ദർശിക്കാനായിട്ട് നമുക്ക് കഴിയുള്ളൂ. ഈ മന്ത്രത്തിലെ ആത്മഭൂതഹിതവും ഭഗവത്ഗീതയില് 18:54 പരാമർശിക്കപ്പെട്ട ബ്രഹ്മഭൂതഹിതവും ഒന്ന് തന്നെ. അപ്പൊ നമ്മളിപ്പോ തന്നെ വായിച്ച ശ്ലോകം അല്ലെ? ബ്രഹ്മഭൂതഹിതം, അതായത് പരമോന്നതനായ ആത്മാവ് അഥവാ പരമാത്മാവ് പരമപുരുഷൻ തന്നെയാണ്. അപ്പൊ ഭഗവാനിലേക്ക് നമ്മൾ പറഞ്ഞു, ആ 18-54 ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞത് അത് തന്നെയാണ്. എന്താണ്? ഭഗവാനിലേക്ക് ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുന്നുള്ളത് പറഞ്ഞു? ഭഗവാൻ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് ആത്മഭൂതഹിതം. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറഞ്ഞത് അതാണ്, നമ്മൾ കണ്ടു ഇപ്പൊ തന്നെ. അപ്പൊ ബ്രഹ്മഭൂതഹിതം എന്ന് പറഞ്ഞ ഒന്ന് തന്നെയാണ്. പരമോന്നതനായിട്ടുള്ള ആത്മാവ്, പരമോന്നതനായ ആത്മാവ് അഥവാ പരമാത്മാവ് പരമപുരുഷൻ തന്നെയാണ്. പരമാത്മാവ് എന്ന് പറയുന്നത് പരമപുരുഷൻ തന്നെയാണെന്ന് പറയാണ് ഇവിടെ. അപ്പൊ ആത്മഭൂതഹിതയും ഭഗവത്ഗീതയിലെ ബ്രഹ്മഭൂതഹിതവും ഒന്ന് തന്നെയാണ്. അപ്പൊ ബ്രഹ്മഭൂതഹിതം അല്ല, ആത്മഭൂതഹിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കുക. അതിനു വേണ്ടിയിട്ട് എല്ലാ ഫലവും ഭഗവാന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഭഗവാന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക, വേറൊന്നിനും ഉപയോഗിക്കാൻ പാടില്ല. അതാണ് നമ്മൾ ആത്മഭൂതഹിതം എന്ന് പറയുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ദർശിക്കാൻ സാധിക്കുള്ളൂ? ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് ആത്മഭൂതഹിതം നമുക്ക് ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. ഈ അതീന്ദ്രിയ അവസ്ഥയെ കുറിച്ച് അറിവുള്ളവനായ ഒരു വ്യക്തി തൽക്ഷണം പരമോന്നത സത്തയായ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കുന്നു. ഈ ഒരു അതീന്ദ്രിയ അവസ്ഥ, അതായത് ലാസ്റ്റത്തെ അവസ്ഥയാണ് അതിലെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി നമുക്ക് ആ തലത്തിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥ. ആ അവസ്ഥയെ കുറിച്ച് അറിവുള്ളവനായ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സാധിക്കും. വ്യക്തിഗത ജീവാത്മാക്കളെ പോലെ തന്നെ പരബ്രഹ്മവും ഒരു വ്യക്തിയാണ്. ഭഗവാനായാലും ജീവസത്തയായാലും അവ്യക്തിഗതരല്ല. അപ്പൊ വ്യക്തിഗത ജീവാത്മാക്കളെ പോലെ തന്നെ പരബ്രഹ്മം എന്താണ്? ഭഗവാൻ ഒരു വ്യക്തിയാണ്. ഭഗവാനായാലും ജീവസത്തയായാലും ആരല്ല? അവ്യക്തിഗതരല്ല. ഇവരൊക്കെ എന്താണ്? വ്യക്തിഭാവത്തിലാണ് പറയുന്നത്. ഇതൊക്കെ വ്യക്തികളാണ്. പരബ്രഹ്മം ഒരു വ്യക്തിയാണ്. ഭഗവാനായാലും ജീവാത്മാവായാലും എന്താണ്? അവ്യക്തിഗതരല്ല. ഇവരൊക്കെ എന്താണ്? വ്യക്തിഭാവത്തിലാണ്, വ്യക്തിഗത ജീവാത്മാക്കളാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ അല്ലേ? 6ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നതെന്ന്? ഏതൊരു ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവ്വ ജീവരാശികളെയും അവിടുത്തെ വിഭിന്നാംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല.
അതായത് എല്ലാത്തിനെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കാൻ സാധിക്കുന്നവർക്ക് എന്താണ് ഒന്നിനെ വെറുക്കാനായിട്ട് കഴിയില്ല അല്ലെ. എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുക, എല്ലാം ഭഗവാന്റെ അംശമാണെന്ന് കാണുന്നവര് ഒന്നിനെയും വെറുക്കുന്നില്ല. നമ്മളെ മുന്നിൽ നമ്മുടെ ശത്രു വന്നു നിന്നാലും നമുക്കറിയാം ഭഗവാന്റെ അംശമാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, നമ്മൾ അവരെ കണ്ട് എന്ത് ചെയ്യും? പ്രണമിക്കും. കാരണം ഭഗവാന്റെ അംശമാണ്, നമുക്ക് അറിയുന്നത് കൊണ്ട് നമുക്ക് അവരെ വെറുക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് മന്ത്രം 6. അപ്പൊ ഇനി ആ മന്ത്രം 6 നമ്മൾ പ്രാക്ടിക്കലാക്കാം അല്ലെ. ഇനി ആരാണ് മഹാഭാഗവതൻ എന്നറിയപ്പെടുന്നത്? സകല വസ്തുക്കളെയും പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന ഒരു മഹത് വ്യക്തിയാണ് മഹാഭാഗവത എന്നറിയപ്പെടുന്നത്. ഭാഗവതൻ എന്ന് പറഞ്ഞാല് എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന ഒരു വ്യക്തി, അതാണ് മഹാഭാഗവതൻ എന്നറിയപ്പെടുന്നത്. മഹാഭാഗവത എന്ന് പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്ന 3 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? കനിഷ്ഠാധികാരി, മധ്യമാധികാരി, നാലാമത്തേല് കനിഷ്ഠ എന്നാണ് കേട്ടത്. അനിഷ്ഠ എന്നാണ് അവിടെ വന്നിരിക്കുന്നത്. കനിഷ്ഠാധികാരി എന്നാണ്. കനിഷ്ഠ, മധ്യമ, ഉത്തമ അധികാരിയെ വിവരിക്കുക. കനിഷ്ഠാധികാരി എങ്ങനെയാണ്? പറഞ്ഞോളൂ മാതാജി. സാക്ഷാത്കാരത്തിന്റെ 2ാം ഘട്ടത്തിൽ എത്തിയവരെ മധ്യമാധികാരികൾ എന്ന് വിളിക്കുന്നു. അല്ല, കനിഷ്ഠാധികാരി. കനിഷ്ഠാധികാരി സാക്ഷാത്കാരത്തിന്റെ താഴ്ന്ന പടിയിലെത്തിയ ആൾക്കാരെ, താഴ്ന്ന പടിയിൽ, ഏറ്റവും താഴ്ന്ന പടിയിൽ നിൽക്കുന്നവരാണ് ആര്? കനിഷ്ഠാധികാരി. അവരെങ്ങനെയാണ് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എങ്ങനെയായിരിക്കും അവര്? കനിഷ്ഠാധികാരികള് സ്വന്തം അവരുടെ വിശ്വാസം അനുസരിച്ച് അമ്പലത്തിൽ പോകും, അവര് പ്രാർത്ഥിക്കും, ഒക്കെ വരും. അവരുടെ ധാരണ എന്താണ്? അമ്പലത്തിൽ മാത്രമേ ഭഗവാനുള്ളൂ. അമ്പലത്തിൽ പോകുമ്പോ അവര് പ്രാർത്ഥിക്കും. കാരണം ഭഗവാൻ എവിടെയുള്ളത്? അമ്പലത്തിലാണുള്ളത്. പിന്നെ അവരുടെ ഒരു കുഴപ്പം എന്താണ്? മറ്റുള്ളവര് പറയാണ് ഇതിനേക്കാളും മെച്ചപ്പെട്ടത് വേറെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഇത് വിട്ട് അവിടേക്ക് പോകും. പിന്നെ അവർക്ക് എന്തറിയാൻ സാധിക്കില്ല, ശരിക്കും ഭക്തന്മാരാരാണ്, ഇങ്ങനത്തെ ഒന്നും അവർക്ക് അറിയാനായിട്ട്, ഇവരാരാണ്, സാക്ഷാത്കാരം നേടിയത് ആരാണെന്നൊന്നും മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. കനിഷ്ഠാധികാരികള് എല്ലാവരും തുടക്കത്തിൽ ആരായിരിക്കും? കനിഷ്ഠാധികാരി. പിന്നെയാണ് മധ്യമാധികാരി ആകുന്നതും ഉത്തമാധികാരിയാണ്. അപ്പൊ വരുമ്പോൾ എപ്പോഴും എല്ലാവരും എങ്ങനെയാണ്? കനിഷ്ഠാധികാരികൾ. 2ാമത്തെ മധ്യമാധികാരി എന്ന് പറയുമ്പോഴ് സാക്ഷാത്കാരത്തിന്റെ 2ാം ഘട്ടത്തിൽ എത്തിയവരെ മധ്യമാധികാരികൾ എന്ന് വിളിക്കുന്നു. മധ്യമാധികാരി ഭക്തന്മാരെ വേർതിരിച്ച് മനസ്സിലാക്കാൻ അവർക്ക് കഴിയും. ഭക്തന്മാരുമായി സൗഹൃദം പുലർത്തും. ഈശ്വരജ്ഞാനം നൽകിയവരിൽ സുപ്തമായ ഈശ്വരപ്രേമത്തെ പുനരുജ്ജീവിപ്പിക്കാൻ അവർക്ക് കഴിയും. ഭഗവാന്റെ നാമത്തെ പോലെ അവിജ്ഞയോട് കാണുന്ന നാസ്തികരെ അവർ സമീപിക്കത്തില്ല. അപ്പൊ അവരെ പ്രത്യേകിച്ച് അവർക്ക് 4 കൂട്ടരെ വേർതിരിച്ചറിയാനായിട്ട് സാധിക്കും. ഭഗവാൻ ആരാണ്, ഭഗവാന്റെ ഭക്തന്മാരാരാണ്, പിന്നെ ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവരാരാണ്, പിന്നെ വന്നിട്ട് ജ്ഞാനമില്ലാത്തവരാരാണ്. ഈ 4 സാധിക്കും. ആ 4 കൂട്ടരോട് 4 തരത്തില് പെരുമാറാനും അവർക്ക് അറിയാൻ സാധിക്കും. 4 കൂട്ടരോട് 4 തരത്തിൽ അവര് പെരുമാറുകയും ചെയ്യും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരോടും സൗഹൃദപരമായിട്ടുള്ള ഒരു ബന്ധം അവർ കൊണ്ടുപോകും. പിന്നെന്താണ് പറയുന്നത്? അവരിൽ ഉറങ്ങിക്കിടക്കുന്ന പുതുഭക്തന്മാരിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഈശ്വര പ്രേമത്തെ പുനരുജ്ജീവിക്കാനുമായിട്ട് അവര് ശ്രമിക്കും. പക്ഷെ ഭഗവാന്റെ നാമത്തെ അവജ്ഞയോടെ കാണുന്നവർ ഇവര് സമീപിക്കില്ല. അവരെ ഒഴിവാക്കും. അങ്ങനെയുള്ളവരാണ് ആര്? 2ാമത്തെ കൂട്ടര് മധ്യമാധികാരി. 3ാമത്തെ ഉത്തമാധികാരികൾ എങ്ങനെയാണ്? എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കുന്നു. ഏറ്റവും ഉയർന്ന നിലയിലാണ് ഉത്തമാധികാരി. മധ്യമാധികാരി, ഉത്തമാധികാരി എന്ന് പറയുമ്പോ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും. ബ്രാഹ്മണനെന്നോ ശാവെന്നോ തമ്മിൽ ഇവർക്കൊരു വേറുകൃത്യം കാണത്തില്ല. എല്ലാം പരമപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാണെന്ന് കണക്കാക്കും. മുൻജന്മ കർമ്മങ്ങൾക്കനുസരിച്ച് ആത്മാവിന് വ്യത്യാസമുള്ളവർ മനസ്സിലാക്കും. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ചാണ് ഒരാൾക്ക് മനുഷ്യന്റെ ശരീരം കിട്ടിയതെന്നും ഒരാൾക്ക് മൃഗത്തിന്റെ ശരീരം കിട്ടിയതെന്നും ആർക്കറിയാൻ സാധിക്കും? ഉത്തമാധികാരിക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ അവര് എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് സാധിക്കുന്നവരാണ്. ഇപ്പൊ അസുരന്മാരായാലും ദൈവിക ഗുണത്തിലുള്ളവരായാലും എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് അവർക്ക് ഉത്തമാധികാരിക്ക് സാധിക്കും. പിന്നെ പിന്നെന്താണ് പറഞ്ഞത് ഉത്തമാധികാരിയെ കുറിച്ച്?
വരുന്നുണ്ടോ? അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഉണ്ടെന്നുള്ളത് അറിയാം. അപ്പൊ അതിനനുസരിച്ച് എല്ലാവരും ഒരേപോലെ കാണാൻ സാധിക്കുന്നവരാണ് ഉത്തമാധികാരികൾ അല്ലെ? അങ്ങനെ. ഇനി ഗുരുപരമ്പരയിൽ ആദ്യത്തെ 3 പേര് ആരൊക്കെയാണ്? ബ്രഹ്മാവ് നാരദ ബ്രഹ്മാവ്, നാരദൻ, നാരദൻ, വ്യാസദേവൻ. ദേവന്റെ അവസാനത്തെയും പരിപൂർണമായ കൃതി ഏതാണ്? ഭഗവത്ഗീതയും ഭാഗവതം. അവസാനത്തെയും പരിപൂർണമായ കൃതി ഭഗവത്ഗീത അല്ല, ഭാഗവതം. ഭാഗവതമാണ്. ഭാഗവതം മാത്രം. അവസാനത്തെയും പരിപൂർണമായിട്ടുള്ള കൃതി ഭാഗവതമാണ്. പരിപൂർണമായിട്ടുള്ളത് ഭാഗവതം. അപ്പൊ ഈ അധ്യായത്തില് ഒന്നുകൂടി നോക്കാം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പൊ നാളെ 8ാമത്തത് ശ്ലോകം എടുക്കാനുള്ളത് നമുക്ക്. അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 7, 8 വരെ ഉള്ളതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടാത്തതോ സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ റിവിഷൻ വെച്ചിട്ട് എടുക്കാം. പിന്നെ ഏഴാമത്തേല് മന്ത്രത്തിൽ എന്താ പറയുന്നത്? എല്ലാ ജീവജാലങ്ങളും ഗുണപരമായ ഈശ്വരന് തുല്യരായ ആത്മീയ സ്ഫുലിംഗങ്ങൾ വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? അതെ. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണ്, ശരിയായ ജ്ഞാനം നേടിയ വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തിക്ക് പിന്നെ മായയെന്നോ ഭയമെന്നോ ഉണ്ടാവില്ല അല്ലെ? അതാണ് 7ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. പിന്നെ ആർക്കെല്ലാമാണ് ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയുന്നത്? മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും. മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കുമാണ് ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാനായിട്ട് കഴിയുന്നു. ഭഗവത്ഗീത 7:5 പ്രസ്താവിക്കുന്നത് എന്താണ്? ഓരോ ജീവസത്തയുടെ സന്തതിയാണ്. എല്ലാ ജീവജാലങ്ങളും പക്ഷിമൃഗാദികളും സസ്യജാലങ്ങളുമെല്ലാം ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് 7:5 പ്രസ്താവിക്കുന്നു. 7:5 പറയുന്നത് എന്താണെന്നുള്ളത് 7:5 പ്രസ്താവിക്കുന്നത് എന്താണെന്നല്ലേ ചോദിച്ചത്? അപ്പൊ 7:5 പറയുന്നത് എന്താണെന്നുള്ളത് നമുക്ക് ഭഗവത്ഗീത എടുത്തിട്ട് എഴുതാം. ക്ലാസ്സില് ഇന്ന് കേറിയിട്ടുണ്ട്. ഷീന മാതാജിനെ കണ്ടിട്ട് കുറെ നാളായി ഒന്ന് ചോദിക്കാം ക്ലാസ്. പറഞ്ഞായിരുന്നു, കുഞ്ഞ് മരുമോള് പ്രസവിച്ച് കുഞ്ഞ് എന്റെ കൂടെ ആശുപത്രിയിലാണെന്ന് പറഞ്ഞായിരുന്നു. നാളെ ഡിസ്ചാർജ് ചെയ്യുള്ളൂ. 4 ദിവസം ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ ഞാൻ കണ്ടപ്പോ പെട്ടെന്ന് ചോദിച്ചതാട്ടോ, കാരണം മാതാജിനെ കാണാനുണ്ടായിരുന്നില്ല എന്ന് എന്റെ മനസ്സിൽ. വിനീത മാതാജിയോട് എനിക്ക് മെസ്സേജ് ഇട്ടായിരുന്നു മാതാജി, എനിക്ക് മെസ്സേജ് ഇട്ടായിരുന്നു, ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു. നോർമലായി പ്രസവിച്ചു, മോനാണ്, കുഴപ്പമൊന്നുമില്ല, നാളെ ഡിസ്ചാർജ് ആവും. ഹരേ കൃഷ്ണ മാതാജി, നന്നായി. ഹരേ കൃഷ്ണ മാതാജി. ഇനി വേദാന്ത സൂത്രം 1:12 ആനന്ദമയോഭ്യാസാത് എന്ന് പ്രസ്താവിക്കുന്നത് എന്താണ്? ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവസത്തകളും നിരന്തരം അന്വേഷിക്കും. എന്ത് ആനന്ദം. എന്തന്വേഷിക്കുന്നതാണ് എല്ലാവരും? അന്വേഷിക്കുന്നത് എന്താണ്? ശാശ്വതമായ ആനന്ദത്തിന്.